നമ്മള് സ്കിൻ കെയർ റൊട്ടീൻസ് ഒക്കെ നമ്മൾ ചെയ്യണട്ട, അല്ലെങ്കിൽ സ്കിൻ നല്ല ഡാമേജ് ആവും. അപ്പോൾ മെയിൻ്റെ എടുക്കാതെ ഒന്നും ഇരിക്കരുത്. അപ്പോൾ നമ്മുടെ സ്കിന്നാണ് നമ്മൾ അത്യാവശ്യം കെയർ ചെയ്യുക. വിചാരിച്ചിട്ട് വെളുത്തിട്ട് പാറ അങ്ങനെയൊന്നുമല്ല, അത്യാവശ്യം രീതിയിൽ നമ്മൾ എന്താ പറയുക, നല്ല രീതിയിൽ നമ്മൾ ചെയ്യുക, അത്രേ ഉള്ളൂ. അപ്പം ഞാൻ കാണിച്ചു തരാൻ പോണത് ഇതേപോലത്തെ നമ്മുടെ വീട്ടിലൊക്കെ ഉണ്ടാവില്ല, എനിക്ക് വെള്ളം പോയി ഡ്രൈ ആവാൻ നിൽക്കണ്ട, ജസ്റ്റ് ഒന്ന് ഡ്രൈ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ തന്നെ എല്ലാം ഉണ്ടല്ലേ. ആയിക്കോട്ടെ. അപ്പോൾ നെല്ലിക്ക എന്ന് പറഞ്ഞാൽ ഫേസിന് ഏറ്റവും നല്ലൊരു സാധനം, ക്ലിൻസ് ആയിട്ട് യൂസ് ചെയ്യാൻ പോകണം. അപ്പോൾ ചെറിയ രീതിയിൽ ഇങ്ങനെ ഡോട്ട് ഇട്ടെടുത്ത് കാണാൻ നമുക്ക് ഞാൻ ഫേസിൽ ശരിയാക്കട്ടോ. ഹലോ, വെൽക്കം ബാക്ക്. അപ്പം ഞാൻ വിനിയെത്തിക്കുന്നുണ്ട്. അപ്പോൾ എന്തൊക്കെ ഉണ്ടല്ലോ വിശേഷം, എല്ലാവർക്കും സുഖമാണ്, വിചാരിക്കും എനിക്ക് സുഖമാണ്, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സ്കിൻ കെയർ റൊട്ടീൻസും കാര്യങ്ങളൊക്കെ കാണിച്ചു തരുന്ന ഒരു വീഡിയോ ആണ്. പിന്നെ എനിക്കിപ്പോൾ അത്രക്ക മതി, ഞാൻ അതൊന്നും ചെയ്യൂല, അതൊക്കെ ചെയ്തിട്ട് അപ്പോൾ അങ്ങനെയൊക്കെ വിചാരിച്ചിരുന്ന ആൾക്കാരുണ്ടാവും. പക്ഷെ അങ്ങനെയൊന്നും വിചാരിക്കരുത് കേട്ടോ. നമുക്ക് പറ്റുന്ന രീതിയിലൊക്കെ നമ്മൾ ചെയ്യുക. അപ്പം നമ്മൾ ചില ആൾക്കാർക്ക് ഭയങ്കര ഇഷ്ടമായിക്കാരം മുടിയൊക്കെ നോക്കാൻ, ചില ആൾക്കാർക്ക് ഇഷ്ടമായിക്കാരം സ്കിന്നൊക്കെ നോക്കാൻ, അങ്ങനെ ചെറിയ ഇഷ്ടം ഉള്ള ഒരാളാണ് ഞാനിപ്പോൾ. നമ്മളങ്ങനെ ചെയ്യാതിരിക്കരുത്. അപ്പോൾ എന്തായാലും ഇങ്ങനെ ചെറിയ രീതിയിലൊക്കെ നമ്മൾ ചെയ്യട്ടോ. അപ്പോൾ എല്ലാവർക്കും പറ്റുന്ന ഒരു രീതിയാണ് ഞാൻ ഇപ്പോൾ കാണിച്ചു തരാൻ പോണത്. അപ്പം ഞാൻ കാണിച്ചു തരാൻ പോണത് ഇതേപോലത്തെ നമ്മുടെ വീട്ടിലൊക്കെ ഉണ്ടാവില്ല, എനിക്ക് വെള്ളം പോയി. നമ്മുടെ വീട്ടിൽ എന്താ പറയുക, ഇതേപോലെ ഐസ് ക്യൂബ്സൊക്കെ വെക്കട്ടെ. നമ്മൾ ചെറിയ രീതിയിലൊക്കെ ഐസ് ക്യൂബ്സ് വെക്കുന്ന സംഭവം ഉണ്ടാവില്ലേ, അപ്പോൾ ആ ഒരു സാധനം വെച്ചിട്ട് നമുക്കത് എന്ത് ചെയ്യുക, സ്കിന്നിൽ നമ്മൾ പിമ്പിൾസൊക്കെ വരില്ലേ, അതൊക്കെ തടയാൻ ഹെൽപ്പ് ചെയ്യുന്ന സംഭവമാണ്. അപ്പോൾ ഞാൻ അതിങ്ങനെ ജസ്റ്റ് ഞാൻ കാണിച്ചു തരാം. ഇതേപോലെ ഇങ്ങനെ റൗണ്ടാക്കി കൊണ്ട് ഇങ്ങനെ ശരിയാക്കി കൊടുത്തു, ഇതേപോലെ ഇങ്ങനെ ആക്കി കൊടുത്തു. ഫേസ് ഒന്ന് ക്ലെൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഇവിടെ എടുത്തിക്കണത് രണ്ട് നെല്ലിക്കയാണ്. അത് രണ്ട് ഞാൻ ജ്യൂസ് ആക്കി എടുത്തിക്കണതാ, ഞാൻ അങ്ങനെ ഫ്രിഡ്ജിൽ വെച്ചതായിരുന്നു കേട്ടോ. ഇനി നമുക്കത് എന്ത് ചെയ്യാം, നമുക്ക് സ്കിന്നിൽ അപ്ലൈ ചെയ്യാം. ഇനിയിപ്പോൾ ഞാൻ കാണിച്ചു തരാൻ പോണ സാധനം ഇത് ഞാൻ കാണിച്ചതിൻ്റെ രണ്ട് നെല്ലിക്ക എടുത്തിട്ട് ഞാൻ ജ്യൂസ് ആക്കി എടുത്താട്ട് സംഭവം. അപ്പോൾ ഇതൊരു കണ്ണ്, അപ്പോൾ ഇതാ കണ്ണിലൊക്കെ ഒറ്റിക്കണ ഒരു മരുന്നിൻ്റെ ഒരു ബോട്ടിലാണ്. അപ്പോൾ എൻ്റെ അടുത്ത് വേറെ ബോട്ടിലൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇതേപോലെ നമ്മൾ ഒരു ക്ലെൻസറായിട്ട് നമ്മൾ യൂസ് ചെയ്യാം കേട്ടോ. അത് എടുത്തിട്ട് ഇതേപോലെ ഇങ്ങനെ ഡോട്ട് ഡോട്ട് എടുത്തിട്ട് ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ മസാജ് എടുത്ത് കൊടുത്താൽ മതി. അപ്പോൾ നമ്മൾ ഫേസിൽ ഐസ് വെച്ചിട്ട് മസാജ് ചെയ്തില്ലേ, അപ്പോൾ അതൊക്കെ കംപ്ലീറ്റ് ചെയ്താൽ, അപ്പോൾ അതൊക്കെ അതേപോലെ ഉണങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതും കൂടി ഒന്ന് ചെയ്ത് കൊടുക്കാം. പ്രായത്തിൽ നെല്ലിക്ക എന്ന് പറഞ്ഞാൽ ഒരു ക്ലെൻസറൊക്കെ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയ സാധനം തന്നെയാണ്. സ്കിന്നിൽ നല്ല ബ്രൈറ്റ് ആക്കും, അതേപോലെ തന്നെ പിമ്പിൾസ് എന്ന പാടുകളൊക്കെ മാറാനൊക്കെ അടിപൊളിയായിട്ട് ഈ ഒരു സംഭവം. അപ്പോൾ ഇതൊന്ന് ഡ്രൈ ആവട്ടെ, എന്നിട്ട് നമുക്ക് അടുത്തൊരു സ്റ്റെപ്പും കൂടി ചെയ്യാണ്ട്. ഞാൻ ഈ കാണിച്ചിടാൻ പോണ ഒരു പാക്കാണ്, അതിന് കുറച്ച് പുളി വെള്ളത്തിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ജ്യൂസ് മാത്രം മാറ്റിയിട്ട് ഒരു ബൗളിക്ക് ആക്കി കൊടുക്കുക, എന്നിട്ട് കുറച്ച് അരിപ്പൊടി എടുത്തിട്ട് മിക്സ് ചെയ്യുക. ഇതേപോലെ കിട്ടണം കേട്ടോ. ഞാൻ നമ്മളിത് യൂസ് ചെയ്യാൻ പോണത്. അപ്പോൾ ഇനി അടുത്തതായിട്ട് ഞാൻ ചെയ്യാൻ പോണ സംഭവം ഇതാണ്, ഈ ഒരു സാധനം കേട്ടോ. അപ്പോൾ ഇത് വീഡിയോയിൽ എല്ലാവരും കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഞാനിതൊന്ന് അപ്ലൈ ചെയ്ത് കാണിച്ചു തരാം. ഇത് നമ്മളെ സ്കിന്നിൽ ടാൻ ഒക്കെ ഉണ്ടാവും, വെയിലടിച്ചിട്ടുള്ള ടാൻ അടിച്ചിട്ടുണ്ടാവും, പിമ്പിൾസ് വന്ന പാടൊക്കെ മാറ്റാൻ ഒരു അടിപൊളി ഒരു പാക്കാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ഇപ്പോൾ ഒരാഴ്ച ആയിട്ടുള്ള ഞാൻ യൂസ് ചെയ്യാൻ എനിക്ക് നല്ല മാറ്റമുണ്ട്. അപ്പോൾ ഇന്നും കൂടി ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടോ വന്നത്. അപ്പോൾ ഞാൻ ഇട്ട് കാണിച്ചു തരാം. കാണിച്ച പാക്കും കാര്യങ്ങളൊന്നും ചില ആൾക്കാർക്ക് ചെയ്യാൻ പറ്റിക്കോളന്നില്ല. എല്ലാവർക്കും ചെയ്യാൻ പറ്റിയൊരു മെത്തേഡാണ് ഞാൻ കാണിച്ചു തരാൻ പോണത്. നമ്മൾ കഞ്ഞിയൊക്കെ വെക്കുന്ന സമയത്ത് കഞ്ഞി വെള്ളത്തിൻ്റെ അടിഭാഗം ഉണ്ടാവില്ലേ, അതൊരു ഇതേപോലെ അടച്ചു വെക്കാൻ പറ്റിയൊരു പാത്രത്തേക്ക് മാറ്റി കൊടുക്കുക, ഫ്രീസർ ചെയ്ത് കൊണ്ടുവരട്ടോ. അപ്പോൾ അതാണ് ഞാൻ ഫ്രീസർ ചെയ്ത് കൊണ്ടുവരുന്നിട്ട് രണ്ട് മൂന്ന് മണിക്കൂറുകൊണ്ട് സെറ്റായി കിട്ടുട്ടോ നമുക്ക്. ഞാൻ തുറന്ന് കഴിഞ്ഞാൽ നമ്മൾ സോപ്പ് പോലെ കിട്ടുട്ടോ നമുക്ക്. ഞാൻ തുറന്ന് കാണിച്ചു തരാം. 5 പൈസ ചിലവില്ലാതെ നമുക്ക് ഇതാ നമ്മളെ സ്കിന്നൊക്കെ നല്ല ഗ്ലോ ആക്കുകയും പറ്റുന്ന ഒരു സംഭവമാണ്. ഞാനൊരു 5-6 കൊല്ലമായിട്ട് ഇതന്നെയാണ് യൂസ് ചെയ്യൽ. അപ്പോൾ സ്കിന്നിന് നല്ല മാറ്റം ഉണ്ടാവും, പിമ്പിൾസ് പോവും, അതേപോലെ തന്നെ നല്ല ബ്രൈറ്റ് ആക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് യൂസ് ചെയ്ത് നോക്കുക. അപ്പോൾ ഞാൻ പാക്ക് ഫുള്ളായിട്ട് ഇട്ടിട്ട് എല്ലായിടത്തും കഴുത്തിലും എല്ലായിടത്തും ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് നല്ല ഡ്രൈ ആവാൻ നിൽക്കരുത്, ഒരു
10 മിനിറ്റ് ഏറി പോയ 10 മിനിറ്റ് ഫേസിൽ വെക്കാൻ പറ്റുള്ളൂ. പിന്നെ ഇത് നല്ല ഡ്രൈ ആയി കഴിഞ്ഞാൽ സ്കിന്നിന് ചുളി വെക്കാൻ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല ഡ്രൈ ആവണം നിൽക്കണ്ട, ജസ്റ്റ് ഒന്ന് ഡ്രൈ ആയാൽ തന്നെ അപ്പോൾ തന്നെ നമുക്ക് വാഷ് ചെയ്ത് കളയാട്ടാ. ഇത് ആഴ്ചയിൽ ഒരു രണ്ട് പ്രാവശ്യമൊക്കെ ചെയ്താൽ മതി, ഡെയിലി ഇതൊന്നും ചെയ്യരുത്. അപ്പോൾ ഇത് ജസ്റ്റ് ഒന്ന് ഡ്രൈ ആയി കണ്ട അപ്പോൾ തന്നെ വാഷ് ചെയ്യണം. അപ്പോൾ ഇതൊന്ന് ഡ്രൈ ആവട്ടെ, എന്നിട്ട് നമുക്ക് വാഷ് ചെയ്തിട്ട് കാണാം. വാഷ് ചെയ്ത് വന്നിട്ടുണ്ട്. അടിപൊളി റിസൾട്ട് ആയിട്ട് നമുക്ക് കാണാൻ പറ്റിയത്, അടിപൊളിയാണ്. എനിക്ക് പേഴ്സണലി നല്ല ഇഷ്ടമായി. അതേപോലെ തന്നെ നല്ല ഗ്ലോയും അതേപോലെ തന്നെ നല്ല സോഫ്റ്റൊക്കെ ആയിരിക്കണം കേട്ടോ. അപ്പോൾ ഈ ഒരു പാക്ക് ആഴ്ചയിൽ രണ്ട് പ്രാവശ്യമായിട്ട് ഞാൻ ചെയ്തത്, അപ്പോൾ തന്നെ നല്ല മാറ്റമുണ്ട്. ഇപ്പോൾ അത് രണ്ടാമത്തെ പ്രാവശ്യം ഞാൻ ചെയ്യണത്. ഇട്ട സമയത്ത് എൻ്റെ ഷാളിലൊക്കെ കുറച്ച് ചെയ്യിക്കണം. ഇനിയിപ്പോൾ അത് നോക്കിയിട്ട് കാര്യമില്ല. കുറേ ആൾക്കാർ എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്താണ് മാറ്റത്തിന് കാരണം എന്നൊക്കെ. സംഭവം നമ്മളെ ഹാപ്പിനെസ് ആണ്, നല്ല സന്തോഷമായിട്ട് ഇരിക്കുക. കൂടെ തന്നെ ചെറിയ രീതിയിൽ സ്കിൻ കെയർ ഒക്കെ ചെയ്യാൻ ഇഷ്ടമുള്ള ഒരാളാണ്. പിന്നെ മനുഷ്യന്മാരല്ലേ, നമുക്ക് എപ്പോഴും സന്തോഷമായിട്ട് ഇരിക്കാൻ പറ്റിയെന്ന് വരില്ല. സന്തോഷം സങ്കടമൊക്കെ ലൈഫിൽ ഉണ്ടാവുമെങ്കിലും നമ്മൾ നമുക്കായിട്ട് കുറച്ച് സമയം മാറ്റി വെക്കുക. അത് നമ്മളെ ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കുക. അത്രയുള്ളൂ എനിക്ക് പറയാൻ. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നതുവരേക്കും ടാറ്റാ.